രാമ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्णा। हरे कृष्ण माताजी। प्रणम माताजी. माताजी प्रणाम प्रणाम माताजी। प्रणम माताजी. माताजी हरे हरे कृष्ण। कृष्ण हरे हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाघया चक्षुरुन्मीलितं चैतन्यमनोभूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधाकृष्णपादान् सगणललिता श्रीविशाखान्वितांश्च हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेसुते देवी नमामि हरिप्रिये कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय मते जय पताका स्वामिनिधि नामिने नमाचार्य निताय कृष्णाय नगरी नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते वेदांत स्वामिनिधि नामिने सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗം. അതായത് ആരാണ് പുരുഷോത്തമൻ? ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണന് പുരുഷോത്തമനുമായിട്ട് യോഗം അല്ലെ, ഭഗവാനുമായിട്ട് ഒന്നിച്ചേരുക. ആ ഭൗതിക ലോകത്തെ ഏത് വൃക്ഷത്തോടെ ഉപമിച്ചിട്ടുണ്ടായിരുന്നത്? തല കുത്തി പേര് മുകളില് എരുമുകളിലും ഇലകളും ശിഖരങ്ങൾ താഴേക്കുമായി വളരുന്നു. ആ വൃക്ഷത്തെ അശ്വത്ഥവൃക്ഷം. പറഞ്ഞത് അറിയാല് ആ വൃക്ഷത്തെ എങ്ങനെ മുറിച്ചു കളയാമെന്നാ ഭഗവാൻ പറഞ്ഞത്? ഏത് ആയുധം വെച്ചിട്ട് മുറിച്ചു കളയാമെന്നാ പറഞ്ഞത് ഭഗവാൻ? വിരക്തി. വിരക്തി എന്ന വിരക്തി മുറിച്ചു കളയാനായിട്ട് സാധിക്കും. ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത് ദേവാസുര ഭാവങ്ങൾ, ദൈവിക സ്വഭാവവും അതുപോലെ ആസുരിക സ്വഭാവം, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ഭഗവാൻ വാച അഭയം സത്വശംസുദ്ധീർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ധ്യാനം ധമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ഹ്രീരചാഫലം തേജക്ഷമൗജം അദ്രോഹോ നാദിമാനിധാ ഭവന്തി സമ്പദം ദൈവീമഭിജാതസ്യ ഭാരത. അപ്പൊ ദൈവിക പ്രകൃതിയുള്ള ആ ഗുണങ്ങൾ, ദൈവിക ഗുണത്തിൽ നീങ്ങുന്നവരെ പറ്റിയിട്ടുള്ള അവരുടെ സ്വഭാവങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. 26 ഗുണങ്ങൾ പറയുന്നുണ്ട് അവരിൽ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഭാരത നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി,
ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ എത്ര ഗുണങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ ഇവിടെ? 26 ഗുണങ്ങൾ പറയും. 26. അതില് നിർഭയത, അതായത് ഭയമില്ലാത്ത അവസ്ഥ. നമുക്ക് എപ്പോഴാ ഭയം ഇല്ലാതിരിക്കുക? നമ്മുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഭയം ഉണ്ടാവില്ല, അല്ലെ? ആ ദൈവിക സ്വഭാവമുള്ളവർക്കുള്ള ഗുണമാണ് പറയുന്നത് നിർഭയത. പിന്നെ സത്വ സംശുദ്ധി, അതായത് പരിശുദ്ധി. നമ്മുടെ അന്തകരണം എപ്പോഴും ശുദ്ധമായിരിക്കണം. നമ്മുടെ ഇസ്കോണിൽ 4 യമനിയമങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയായിരുന്നു? മത്സ്യമാംസാദികൾ ഉപയോഗിക്കരുത്, പിന്നെ ചൂത് കളിക്കരുത്, അതുപോലെ പരസ്പര ബന്ധം പാടില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, പിന്നെ അങ്ങനെ 4 പറയുന്നുണ്ട്. അപ്പൊ അതില് അവിഹിത ബന്ധം പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാ പാടില്ല എന്ന് പറയുന്നത്? കാരണം അത് നമ്മുടെ പരിശുദ്ധിയെ നഷ്ടപ്പെടുത്തും. അപ്പൊ അതുകൊണ്ട് ഈ പരിശുദ്ധി അതൊരു ദൈവികത സ്വഭാവമാണ് പരിശുദ്ധി. പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, അതായത് ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ആ പുരോഗതി ഉണ്ടാവാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? അതൊക്കെ നിഷ്ഠയോടുകൂടി തന്നെ ചെയ്യണം. അപ്പൊ നമ്മൾ ആരാണ്? ഞാൻ ആരാണ്? എന്താണ് എനിക്ക് എന്തിനാണ് ഈ മനുഷ്യ ജീവിതം കിട്ടിയിട്ടുള്ളത്? അതിന്റെ ഉദ്ദേശം എന്താണ്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം, അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയണം. അപ്പൊ അത് നമ്മൾ നിഷ്ഠയോടുകൂടി ചെയ്യണം. അതായത് 2 ദിവസം ചെയ്തു പിന്നെ ചെയ്യില്ല, അങ്ങനെയല്ല. അത് ചെയ്ത് അതിനൊരു നിഷ്ഠ വരണം. അങ്ങനെ നിഷ്ഠയോട് കൂടി വരുമ്പോഴേ ആ പുരോഗതി ഉണ്ടാവുള്ളൂ. അതാണ്, അങ്ങനെയാണ് ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ ആധ്യാത്മിക ജ്ഞാനം നിഷ്ഠയോട് കൂടി ചെയ്യണം. പിന്നെ ദാനം, നമുക്ക് വേണ്ടി മാത്രം സമ്പാദിക്കുകയല്ല വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലാത്തവർക്ക് നമ്മൾ ദാനം ചെയ്യുക കൂടി ചെയ്യണം. അല്ലാതെ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം സമ്പാദിക്കുന്നവരെ അവരെങ്ങനെയാണ് പറയുന്നത്? അവര് പാപത്തെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി, ഇല്ലാത്തവർക്ക് വേണ്ടി, അവർക്ക് എന്താണോ വേണ്ടത്, ആധ്യാത്മിക പുരോഗതിക്ക് ഒരാൾക്ക് ഈ തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം, അല്ലെ? ബുക്ക് വാങ്ങിക്കൊടുക്കാം, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് അത് ചെയ്തു കൊടുക്കാം. അങ്ങനെ അവരെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിന് നമുക്ക് ദാനം ചെയ്യാം. പിന്നെ ആത്മനിയന്ത്രണം, നമ്മുടെ മനസ്സിനെയും സ്വയം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന്റെ വിഷയസുഖങ്ങൾ അനുഭവിക്കാൻ വിടുക എന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പൊ അത് നമ്മൾ നിയന്ത്രിക്കണം. അതിനെങ്ങനെ നിയന്ത്രിക്കാം? നമുക്ക് നാമം ജപിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. പിന്നെ യജ്ഞം എന്ന് പറഞ്ഞാൽ ഒരുപാട് യജ്ഞങ്ങളുണ്ട്. അപ്പൊ ഈ യജ്ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പണച്ചെലവാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് യജ്ഞം ചെയ്യാനായിട്ട് അത്രയും പരിശുദ്ധമായിട്ടുള്ള സാധനങ്ങള്, ആ യജ്ഞത്തിന് വേണ്ട ആ വസ്തുക്കൾ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ അതേപോലെ യോഗ്യരായ ബ്രാഹ്മണരുണ്ടാവില്ല. ഇത് ചെയ്യണമെങ്കിലും അത്രയും പരിശുദ്ധിയോട് കൂടി ആ നിഷ്ഠയോട് കൂടി ജീവിക്കുന്ന ബ്രാഹ്മണരും വേണ്ടേ? ആ ബ്രാഹ്മണരും ഈ കാലത്ത് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ കലിയുഗത്തിൽ ഒരു യജ്ഞം പറഞ്ഞിട്ടുണ്ടല്ലോ ഭഗവാൻ, അതെന്ത് യജ്ഞമായിരുന്നു? നാമജപം. സങ്കീർത്തന യജ്ഞം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള യജ്ഞം ഏതാ? ഈ മഹാമന്ത്രം ജപിക്കുക. അതിന് പണച്ചെലവില്ല, അതിന് റൂൾസ് റെഗുലേഷൻസ് ഒന്നുമില്ല. നമുക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം, ഏത് സമയത്തും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ വേദപഠനം, അതായത് ശാസ്ത്രങ്ങൾ പഠിക്കുക, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കുക. ഭൗതിക നോളജ് കൊണ്ട് നമുക്ക് എന്താ ഗുണമില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു ജോലി ചെയ്യണമെങ്കിൽ പൈസ സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൗതിക ജ്ഞാനം വേണം. പക്ഷെ ആ ഭൗതിക ജ്ഞാനം മാത്രമേ ഉള്ളൂ. ആധ്യാത്മിക ജ്ഞാനം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ആ വ്യക്തി കൊണ്ട് ഗുണമുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ എന്തിനുള്ളതാ? നമുക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അതറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആധ്യാത്മികമായ ജ്ഞാനം വേണം. അപ്പൊ അതുകൊണ്ട് ആ വേദ പഠനം വേണം. നമ്മൾ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കണം. ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് അധികം നമ്മൾ ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. അങ്ങനെ ഭഗവാന് വേണ്ടി സേവന കർമ്മങ്ങൾ ചെയ്യണം. പിന്നെ തപസ്, എല്ലാ വിഷയങ്ങളിൽ നിന്നും പിന്മാറുക. ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്മാറ്റുക. എന്നിട്ട് ആധ്യാത്മികമായ പുരോഗതി നേടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യാം. അല്ലാതെ കാട്ടിൽ പോയി തപസ് ചെയ്യുന്നതിനല്ല തപസ് എന്ന് പറയുന്നത്. നമുക്ക് എന്തൊക്കെ ചെയ്യാം ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി? ഏകാദശി വ്രതം എടുക്കാം, അല്ലെ?
ഭഗവാന് ഓഫർ ചെയ്ത ഭക്ഷണം മാത്രം, പ്രസാദം മാത്രം കഴിക്കാം. പിന്നെ എന്തൊക്കെ ചെയ്യാം? നമ്മൾ നേരത്തെ എണീറ്റ് ഉറക്കത്തെ കൺട്രോൾ ചെയ്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നാമം ജപിക്കാനായിട്ട് പറ്റും, ഇല്ലേ? ഇതൊക്കെയും തപസ് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ തപസ് തന്നെയാണ് പറയുക. പിന്നെ ലാളിത്യം, അതായത് സിമ്പിൾ ആയിരിക്കണം എപ്പോഴും. അതിനെപ്പോഴും പറയാറുണ്ട്, സിമ്പിൾ ലിവിങ് ഹയർ തിങ്കിങ്, അതായത് ലളിത ജീവിതം ഉയർന്ന ചിന്താഗതി. ലൈഫ് സിമ്പിൾ ആയിട്ട് ജീവിക്കുക, പക്ഷെ നമ്മുടെ ചിന്താഗതി എങ്ങനെയായിരിക്കണം? ഉയർന്നതായിരിക്കണം. അറിവ് കൂടുന്തോറും നമ്മളിൽ ലാളിത്യം കൂടി വരും. നമ്മുടെ അറിവ് കൂടുന്തോറും നമ്മളില് ആ ഒരു കൂടിക്കൊണ്ടിരിക്കും. അറിവ് കുറയുന്നവരാണ്. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കളക്ടർ കാണാം. കളക്ടർ എപ്പോഴെങ്കിലും പട്ടുസാരി ഒക്കെ എടുത്ത് കുറെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കളക്ടറെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അല്ലെ? അപ്പൊ നമ്മുടെ ചിന്താഗതി കൂടുന്നതും ഉയരുന്നതിനനുസരിച്ചിട്ട് നമ്മള് സിമ്പിൾ ആയിട്ട് വരണം, ലാളിത്യത്തോടു കൂടി വരണം. പിന്നെ അഹിംസ, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, അതൊന്ന്. പക്ഷെ അതിനെ മാത്രമല്ല അഹിംസ എന്ന് പറയുന്നത്. പ്രഭുപാദർ എപ്പോഴും പറയുന്നത് എന്താണ്? നമ്മളൊരാളെ ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതും അഹിംസയാണ് എന്നാണ് ശ്രീല പ്രഭുപാദര് പറയാറുള്ളത്. അപ്പൊ നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ. നമുക്ക് മനസ്സിലായി ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം, അശാശ്വതമാണ്, ഇത് നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ഇവിടെ നമുക്ക് പോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെയും ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനെ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ അഹിംസയാണെന്നാണ് പറയുന്നത്. പിന്നെ സത്യം, സത്യസന്ധത, എപ്പോഴും നുണ പറയാൻ പാടില്ല, സത്യസന്ധമായിട്ട് പെരുമാറണം. ക്രോധമില്ലായ്മ, ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ പോലും അതിന് നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ല. അതിന് നമ്മൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ച് അവരുടെ ക്രോധത്തെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ത്യാഗ മനോഭാവം, എല്ലാം എന്റേതാണ് എന്ന് പറഞ്ഞിട്ട് എടുത്തു വയ്ക്കാൻ പാടില്ല. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടായിരിക്കണം. പിന്നെ അടുത്തത് എന്താണ്? ശാന്തി. മനസ്സിനെ സാമ്യാവസ്ഥയിൽ വെക്കുക. ഏത് സിറ്റുവേഷൻ ആയാലും, സുഖമായാലും ദുഃഖമായാലും, അങ്ങനെ ഏത് സിറ്റുവേഷൻ ആയാലും ആ എല്ലാ ചുറ്റുപാടിലും ഒരുപോലെ മനസ്സിനെ ശാന്തമായിട്ട് വെക്കാനായിട്ട് സാധിക്കണം. അശാന്തസ്യ കുതസുഖം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ശാന്തി ഇല്ലാത്തവർക്ക് പിന്നെ സുഖം ഉണ്ടായിരിക്കില്ല, അപ്പോ മനസ്സമാധാനം ഉണ്ടായിരിക്കില്ല. പിന്നെ പരദൂഷണത്തിൽ വെറുപ്പ്, മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയാനതിൽ താല്പര്യമില്ലാത്ത ആ സ്വഭാവം. പിന്നെ സർവ്വജീവികളോടും കാരുണ്യം ഉണ്ടായിരിക്കണം. ലോഭമില്ലായ്മ, ലോഭം എന്ന് വെച്ചാൽ അത്യാഗ്രഹം, എത്ര കിട്ടിയാലും ഇനിയും വേണം, ഇനിയും വേണം, എത്ര കിട്ടിയാലും ഒരു സംതൃപ്തി ഉണ്ടാവില്ല, പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ള ആ ഒരു സ്വഭാവം, അത് ഇല്ലായ്മ. മൃദുല സ്വഭാവം, എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കണം, മധുരമായിട്ട് സംസാരിക്കണം, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. വിനയം, എല്ലാവരോടും നല്ല വിനയം ഉണ്ടായിരിക്കണം. പിന്നെ സ്ഥിരനിശ്ചയം ഉണ്ടായിരിക്കണം. നമുക്ക് ചിലപ്പോ തോൽവിയൊക്കെ സംഭവിക്കാം ലൈഫില്, അപ്പൊ നമ്മൾ തളരാൻ പാടില്ല. അത് പറഞ്ഞിട്ട് നമ്മൾ ദുഃഖിച്ചിരിക്കാൻ പാടില്ല. കാരണം തോൽവിയും വരാം, അതിന്റെ പിന്നാലെ നമുക്ക് ജയവും വരാം. അപ്പൊ വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ആ സ്ഥിര നിശ്ചയം, ഞാനത് നേടിയെടുക്കും എന്നുള്ള ആ സ്ഥിര നിശ്ചയം ഉണ്ടായിരിക്കണം. പിന്നെ തേജസ്, ഒരു ഭക്തന്റെ മുഖത്തൊരു നല്ല തേജസ് ഉണ്ടായിരിക്കും. അത് എങ്ങനെയുണ്ടാവുന്നത്? ആ ആത്മാനുഭൂതി, അദ്ദേഹത്തിന്റെ ആ നിഷ്ഠ, അദ്ദേഹം ചെയ്യുന്ന ആ കാര്യങ്ങളിലുള്ള നിഷ്ഠയിലുള്ള ആത്മാനുഭൂതി മുഖത്ത് പ്രകടമാവുന്നതാണ് തേജസ്. ഒരു സ്പിരിച്വലി എലവേറ്റഡ് ആവുന്നതോറും നമ്മുടെ മുഖത്തിന് ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ക്ഷമ ഉണ്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, ഏത് സാഹചര്യം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം ഉണ്ടായിരിക്കണം. പിന്നെ ശൗചം, അതായത് വൃത്തി, ബാഹ്യമായിട്ടുള്ള വൃത്തിയും അതുപോലെ ആന്തരമായിട്ടും. ബാഹ്യമായിട്ട് നമുക്ക് എങ്ങനെ വൃത്തിയിലിരിക്കാൻ പറ്റും? കുളിക്കുക, പല്ല് തേക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബാഹ്യമായ ശൗചം. ആന്തരമായ ശൗചത്തിന് എന്ത് വേണം? നാമം ജപിക്കണം. ഭഗവാന്റെ നാമം ജപിച്ചിട്ട് നമ്മുടെ ഹൃദയം പരിശുദ്ധമാകും. പിന്നെ അസൂയരാഹിത്യം, അസൂയ ഉണ്ടാവാൻ പാടില്ല. ഭഗവാൻ എപ്പോഴും പറയുന്നതാണ്, ഭഗവാൻ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് അസൂയ. ആ അസൂയ ഉണ്ടാവാൻ പാടില്ല. അതായത് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ നമുക്ക് തോന്നുന്ന ഒരു കുശുമ്പ്, അതായത് ഉണ്ടാവാൻ പാടില്ല. പിന്നെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ആരെയും ദ്രോഹിക്കാതിരിക്കല്, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതൊക്കെയാണ് 26 എണ്ണാണ് ദൈവിക ഗുണങ്ങളായിട്ട് പറയുന്നത്. ദംഭോ ദർപ്പോഭിമാനശ്ച
ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംഭാതമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇപ്പൊ ദൈവിക ഗുണങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ. ഇനി ആസുരിക ഗുണങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ദർപ്പം, ഗർവ്, അതായത് നമുക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, നല്ല ധനികരായിട്ട് ജനിക്കുന്നവരുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ നല്ല കുലത്തിൽ, ഉയർന്ന കുലത്തിലുള്ള ജനനം, ഇനി അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു പദവി, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് അതിലൊക്കെ അഭിമാനം കൊള്ളില്ലേ. ഞാൻ നല്ല പണക്കാരനാണ്, ഞാൻ ഈ കുലത്തിലുള്ളതാണ്, എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാനമുണ്ട്, ഞാൻ വലിയൊരു ആളാണ്, അങ്ങനെയുള്ള ആ ഒരു, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഭാവം, അതാണ് ഗർവ്. പിന്നെ ദമ്പം, അതായത് നമുക്ക് ഇല്ലാത്ത ഗുണങ്ങള് ഉണ്ട് എന്ന് കാണിക്കുക. ശരിക്കും നമുക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിരിക്കില്ല, പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ ഉണ്ട് എന്ന് നമ്മള് ഗർവ് പറയില്ലേ, അഹങ്കാരം, ഇങ്ങനെ ദമ്പം പറയില്ലേ, അഹങ്കാരത്തോടു കൂടി പറയില്ലേ, ഇതിനാണ് ദമ്പം. പിന്നെ അഭിമാനം, അതായത് കുറച്ച് ധനം ഉണ്ടായിരിക്കാം, കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, പക്ഷെ അതിലൊക്കെ അഭിമാനിയായിരിക്കും ആള്, എനിക്കിത് ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു അഭിമാനിയായിരിക്കും, ആ ഒരു ഭാവം. ഇതൊക്കെ എനിക്കിതൊക്കെ ഉണ്ട്, ഇത് നിങ്ങൾക്കില്ലല്ലോ എന്നുള്ള ഒരു ഭാവം, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോ തന്നെ അങ്ങനെ ഒരു അഹങ്കാരത്തോട് കൂടി നിൽക്കുന്ന ആ ഒരു ഭാവം. പിന്നെ ക്രോധം, നിസാര കാര്യങ്ങൾക്ക്, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിന് വല്ലാണ്ട് ദേഷ്യപ്പെടും. പാരുഷ്യം, അതായത് പരുഷമായ വാക്ക് പറയും, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുക, മറ്റുള്ളവർ കേൾക്കുമ്പോ തന്നെ അവിടെ നിൽക്കാൻ പോലും തോന്നുന്നില്ല, അങ്ങനെ തരത്തിലൊക്കെ അവർ സംസാരിക്കുക, അവരെ പരിഹസിക്കുന്ന പോലെയൊക്കെ സംസാരിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരെ കുറെ ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരാളെ നമ്മള് നാണം കെടുത്തുന്ന പോലെയൊക്കെ സംസാരിക്കുക, ഇതൊക്കെയാണ് പാരുഷ്യം. പിന്നെ അജ്ഞാനം, ഈ അജ്ഞാനമാണ് ഈ എല്ലാത്തിനും കാരണം. ഈ മുകളിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും എന്തുകൊണ്ടുണ്ടാവുന്നത്? അജ്ഞാനം കാരണം ആൾക്ക് അതിനുള്ള ജ്ഞാനമില്ല. ഇതൊക്കെയാണ് ആസുരിക സ്വഭാവങ്ങൾ പറയുന്നത്. ദൈവീ സമ്പദ് വിമോക്ഷായ നിബദ്ധായ സുരീമഥ മാശുജ സമ്പദം ദൈവീ അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അഭൗതികം എന്ന് വെച്ചാല് എന്താ? ഭൗതികമല്ലാത്തത്, ആധ്യാത്മികമായ ഗുണങ്ങൾ. ഈ ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് മുക്തി സാധകങ്ങളാണ്, അതൊക്കെ മുക്തിയിലേക്ക് നയിക്കുന്നതാണ്. ഈ അസുര ഗുണങ്ങളോ? അസുര ഗുണങ്ങൾ നമ്മളെ കൂടുതൽ കൂടുതൽ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കുന്നതാണ്. അപ്പൊ അർജുനന്റെ അടുത്ത് പറയുന്നത് എന്താണ്? ഭഗവാൻ, നീ ദൈവീ ഗുണങ്ങളോടെ പിറന്നവനാണ്. അർജുനന്റെ ഗുണങ്ങളെല്ലാം, ഈ അസുര ഗുണങ്ങളൊന്നും അർജുനനില്ല. അർജുനന് ദൈവിക ഗുണങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് ഈ യുദ്ധം ചെയ്താലും അത് നിന്റെ അസുര സ്വഭാവം ഒന്നും ആവില്ല എന്ന് അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഗുണങ്ങളൊക്കെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ദ്വൗ സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ എന്താണ് ഈ ലോകത്തുള്ള എല്ലാതും? എന്തെങ്കിൽ ദൈവികമായിരിക്കാം, അല്ലെങ്കിൽ ആസുരമായിരിക്കാം. എല്ലാ സൃഷ്ടികളും ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി പറഞ്ഞില്ലേ, ഇനി ഞാൻ ആസുരമായ ഗുണങ്ങളെ പറ്റി പറഞ്ഞു തരാം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതി ആരെ സൃഷ്ടിച്ചത്? ഇത് സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ ഇതിന്റെ കൺട്രോളർ ആരാ? ഭഗവാൻ തന്നെയാണ്. അസുര സ്വഭാവികൾക്ക് പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചം തന്നെ ഇല്ല, ഈ പ്രപഞ്ചം തന്നെ, ഇത് തന്നെ മിഥ്യയാണ് പ്രപഞ്ചം, പിന്നെ എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടാവുക? പ്രപഞ്ചം ഇല്ലാത്ത, ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഈ പ്രപഞ്ചം പോലും അവര് ഇല്ലാന്ന് വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ ആ സൃഷ്ടിച്ച ഭഗവാൻ ഉണ്ട് എന്നവര് വിശ്വസിക്കോ? അപ്പൊ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല, ഭഗവാൻ ഉണ്ട്, ഭഗവാനാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, കാരണം അവരത് വിശ്വസിക്കില്ല. അവർക്ക് ആത്മാവ് എന്ന് പറഞ്ഞ ജീവാത്മാവ്, പരമാത്മാവ് ഇതൊന്നും പറഞ്ഞാൽ പോലും അവർക്കത് അറിയില്ല. കാരണം അവർ വിശ്വസിക്കില്ല, അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല, അവർക്ക് ഈ കാണുന്ന ഭൗതിക പ്രകൃതി സത്യമാണ്
ഇങ്ങനെ ഒരു പ്രകൃതി ഉണ്ട് എന്നുള്ള അതിൽ പോലും വിശ്വാസമില്ല. പിന്നെ അവരെന്താ വിശ്വസിക്കുന്നത്? അവരുടെ വിചാരം അവർക്ക് എന്താണ് നമ്മൾ ചെയ്യാൻ പാടുള്ളത്, നമ്മൾ എന്താ ചെയ്യാൻ പാടാത്തത്, ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിവില്ല, ജ്ഞാനമില്ല. അവർക്ക് അജ്ഞാനികളാണ്. അതുകൊണ്ട് അവർക്ക് പരിശുദ്ധി ഉണ്ടായിരിക്കില്ല, നല്ല രീതിയിൽ പെരുമാറാൻ അവർക്ക് അറിയില്ല, സത്യസന്ധത ഉണ്ടായിരിക്കില്ല, കള്ളം മാത്രമേ പറയുള്ളൂ. അങ്ങനെയുള്ള സ്വഭാവമായിരിക്കും ഈ ആസുര സ്വഭാവികൾ. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവര് പറയുന്നത്. ഇനി ഈ പ്രപഞ്ചം ഉണ്ടായതും എങ്ങനെയാണ്? അത് ഉണ്ടായതും കാമമായ കാരണം, കാമം മൂലമാണ് പ്രപഞ്ചം പോലും ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ ഭഗവാൻ അല്ല അത് സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചം ഭൗതിക പ്രകൃതി എങ്ങനെ പഞ്ചഭൂതങ്ങളുമായിട്ട് ചേർന്ന് പഞ്ചഭൂതങ്ങളുമായിട്ട് ഒന്നായിട്ട് ചേർന്ന് ആ കാമത്തിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്, ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ ഇതൊന്നും ഭഗവാൻ സൃഷ്ടിച്ചതല്ല. അങ്ങനെ ഒരു ഭഗവാനെ ഇല്ല. അതുകൊണ്ട് ഈ ഭൗതിക പ്രകൃതി ഇങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം ഇത് കാമത്തിൽ നിന്ന് ഉണ്ടായതാണല്ലോ. അതുകൊണ്ട് ഇത് മിഥ്യയാണ്. നമ്മൾ കാണുന്നത് നമുക്ക് ഒരു മായയാണ്, നമുക്ക് തോന്നലാണ്, ഇത് മിഥ്യയാണ് എന്നാണ് ഈ ആസുര സ്വഭാവികൾ പറയുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ പറഞ്ഞു ഈ അസുര സ്വഭാവികൾ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവര് ചെയ്യുന്ന കർമ്മങ്ങള് ഇവർക്കും ഗുണമില്ല, അത് മാത്രല്ല ലോകത്തിനും ഗുണമുണ്ടാവില്ല. ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങളായിരിക്കും ഇവരെ ചെയ്യുന്നത്. ഇവരെങ്ങനെയുള്ളവരാണ്? ഇവര് നഷ്ടാത്മാക്കളാണ്. ഇവർക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വം പോലും ഇല്ല. ആ വ്യക്തിത്വം പോലും ഇല്ലാത്തവരാണ് ഈ അസുര സ്വഭാവികൾ. പിന്നെ മദ്യപിച്ച് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ബോധം നഷ്ടപ്പെട്ട പോലെ ആ ഒരു ബോധം ഇല്ലാത്ത ഒരവസ്ഥയില് അങ്ങനെ ഈ ഭ്രാന്തനെ പോലെ അങ്ങനെ പെരുമാറുന്നവരായിരിക്കും ഈ അസുര സ്വഭാവികൾ. പിന്നെ അങ്ങനെയുള്ളവരാണ് ഇവര് അല്പബുദ്ധയക, അതായത് ബുദ്ധി കുറവുള്ളവരാണ്, ബുദ്ധി ഇല്ലാത്തവരാണ്. ഇവർക്ക് ഭഗവാനെ അറിയില്ല. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കില്ല, അവർക്കത് മനസ്സിലാവില്ല. ഇവര് സ്വന്തം കാര്യം മാത്രം നോക്കും, സ്വന്തം ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി മാത്രം നോക്കി ആ തൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന അങ്ങനെയുള്ളവരാണ് ഇവരെ ഭൗതികവാദികൾ എന്ന് പറയും. ഇവർക്ക് ഇവരെന്ത് ചെയ്യും? കുറെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തും ഈ ലോകത്ത്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തും. ഇവരുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി പുതിയ ടെക്നോളജി ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഇവര് കണ്ടുപിടിക്കും. പക്ഷെ അത് ഇവരുടെ വിചാരം, അയ്യോ അത് ഞാൻ ഈ ഒരു കാര്യം കണ്ടുപിടിച്ചു, ഇതൊരു വലിയ നേട്ടമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ആ ഒരു കാര്യം നമ്മളെ ഈ ഭൗതിക ലോകത്ത് കൂടുതൽ ബന്ധനത്തിലാക്കുള്ളൂ. അല്ലാതെ അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് നല്ലതാണല്ലോ, നമുക്ക് മറ്റേതിന് കൂടുതൽ നല്ലതാണ്, ഉപകാരപ്രദമാണ് എന്ന് തോന്നും. പക്ഷെ നമ്മള് ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മളെ അത് കൂടുതൽ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കിക്കൊണ്ടിരിക്കുള്ളൂ. അതിൽ നിന്ന് എല്ലാവരും നമ്മളെ മടിയന്മാരാക്കും. സത്യത്തിൽ നമ്മളെ മടിയന്മാരാക്കാണ് ചെയ്യുന്നത്. പിന്നെ എന്താണ്? ഉഗ്രകർമ്മണഃ, അവര് ഉഗ്രകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അതായത് ക്രൂരകർമ്മങ്ങൾ ചെയ്യും, അക്രമാസക്തരായിരിക്കും, ഉപദ്രവിക്കാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും ഒന്നും മടി ഉണ്ടാവില്ല. അവർക്ക് കരുണ ഉണ്ടാവില്ല. മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോ അവര് സങ്കടപ്പെടുമ്പോ അത് കാണുമ്പോ അതിന് ദയോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. ഉഗ്രകർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. മൃഗങ്ങളോടും മനുഷ്യരോടും ഒക്കെ ക്രൂരത കാട്ടുന്നവരായിരിക്കും. പിന്നെ ജഗദ്ദഹിത, ഇവര് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇവരൊന്നും ചെയ്യുന്നില്ല. ഇവരെന്തെങ്കിലും ചെയ്താലും അത് ലോകത്തിന് നന്മയ്ക്കുള്ളതൊന്നും ആയിരിക്കില്ല. ലോകത്തിന്റെ നാശത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ ഇവര് ചെയ്യുള്ളൂ. അതാണ് ഈ ആസുര സ്വഭാവികൾ. ഇവരെന്ത് ചെയ്താലും അതെന്തെങ്കിലും നാശത്തിന് വേണ്ടി മാത്രമായിരിക്കും. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമധാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. കാമം, ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ ഈ അസുര സ്വഭാവികൾ എപ്പോഴും അസംതൃപ്തരാണ്. കാരണം ഇവർക്ക് സംതൃപ്തി ഒരിക്കലും ഉണ്ടാവില്ല. ഇവർക്ക് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ
ആ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോഴേക്കും ഇവരുടെ മനസ്സിൽ അടുത്ത കാര്യം വന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിന് പിന്നാലെ നടക്കും. അത് കിട്ടിക്കഴിഞ്ഞാലോ, അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തതിന് പിന്നാലെ നടക്കും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് സംതൃപ്തി ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും അവസാനമില്ല, ഇവരുടെ കാമത്തിന് ഒരിക്കലും അവസാനമില്ല. അതുകൊണ്ട് ഇവർ എപ്പോഴും ഈ കാമം സാധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലും മാത്രമേ ഉള്ളൂ. സംതൃപ്തി ഇവർക്ക് ഉണ്ടാവില്ല. സന്തോഷത്തോടെ ഇരിക്കാനും ഇവർക്ക് സമയം ഉണ്ടായിരിക്കില്ല. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? അയാളുടെ ബുദ്ധിയും അറിവും കഴിവുകളും ഒക്കെ വിനിയോഗിക്കും. എന്നിട്ട് വീണ്ടും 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 ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കും. വീണ്ടും കുറെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വീണ്ടും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കും. ഇങ്ങനെ അതിനെ ഓടി നടന്നുകൊണ്ടിരിക്കും. പിന്നെ നല്ല ഞാൻ വലിയ ആളാണ് എന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും, ജമ്പം. പിന്നെ അങ്ങനെ എന്ത് ചെയ്യും? അവര് ചീത്ത കർമ്മങ്ങളിൽ ഏർപ്പെടും. ഇതിന്റെ ഗുണം എനിക്കുണ്ടാവോ? അതല്ല, ഈ പ്രപഞ്ചത്തിൽ ആർക്കെങ്കിലും ഇതിന്റെ ഗുണം ഉണ്ടാവോ? അത് അവര് ചിന്തിക്കില്ല. അവര് ചെയ്യുന്നത് മദ്യം കഴിക്കുക, ചൂത് കളിക്കുക, അങ്ങനെ പിന്നെ സ്ത്രീ വിഷയങ്ങളിൽ മുഴുകുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവര് മതോന്മത്തരായി നടക്കും. അപ്പൊ അവരുടെ വിചാരം എന്താ? ഇതാണ് സുഖം, ഇവിടെയാണ് സന്തോഷം, ഇവിടെയാണ് എനിക്ക് സംതൃപ്തി എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവര് ചെയ്യുന്നത്. പക്ഷെ അതാണ് അവരെ കൂടുതൽ ആ കർമ്മങ്ങളെ വീണ്ടും വീണ്ടും അവരെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത് ദക്ഷ പ്രജാപതി. ദക്ഷ പ്രജാപതി ആരായിരുന്നു? ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു. പക്ഷെ ഭയങ്കര അഹങ്കാരിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രി ഉണ്ടായിരുന്നു. പുത്രിയുടെ പേരാണ് സതി. സതിക്ക് ആരെയാണ് ഇഷ്ടമായിരുന്നത്? മഹാദേവന് ഇഷ്ടമായിരുന്നു സതിക്ക്. അങ്ങനെ സതി വിവാഹം കഴിക്കുകയാണെങ്കിൽ മഹാദേവനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നൊക്കെ പറയും. അപ്പൊ ദക്ഷന് ഇഷ്ടമല്ല. കാരണം എന്താ? മഹാദേവനെ കാണുമ്പോ തന്നെ പുലിത്തോലൊക്കെ ധരിച്ച്, കഴുത്തിനാണെങ്കിൽ പാമ്പ്, അങ്ങനെ ചുടല ഭസ്മാണ് പൂശിയിട്ടുള്ളത്. അങ്ങനെ അതുകൊണ്ട് കാണുമ്പോ തന്നെ ദക്ഷന് ഇഷ്ടമല്ല. പക്ഷെ സതി വേറെ വിവാഹത്തിന് സമ്മതിക്കില്ല. അങ്ങനെ സതിയുടെ നിർബന്ധ പ്രകാരം അവസാനം വേറൊരു വഴി ഇല്ലാണ്ടാവുമ്പോ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ ഏതോ ഒരു യജ്ഞത്തിന് ഇരിക്കുന്ന സമയത്ത് അവിടെ മഹാദേവൻ ഇരിക്കുന്നുണ്ട്, ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ദക്ഷൻ കയറി വരും അങ്ങോട്ട്. അപ്പൊ ദക്ഷൻ കയറി വരുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാവരും അവരെ കാണുമ്പോ എണീക്കും. ബ്രഹ്മാവും മഹാദേവനും മാത്രം എണീറ്റില്ല. ബ്രഹ്മാവ് എണീക്കാത്തത് ബ്രഹ്മാവിന്റെ പുത്രനാണ്. അപ്പൊ പുത്രനെ കണ്ടാൽ അച്ഛൻ എണീക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ല, അവിടെ ഇരുന്നു. പക്ഷെ ഇദ്ദേഹം ചിന്തിച്ചു, ഇതാരാ? മഹാദേവൻ എന്റെ മരുമകനാണ്, എന്റെ മകളുടെ പുത്രൻ. ആ മരുമകനായിട്ട് അവൻ എന്നോട് ബഹുമാനമില്ല, അവൻ എന്നെ കണ്ടിട്ട് എണീറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ അതിന് ശേഷം ഭയങ്കര ദേഷ്യമായിരുന്നു മഹാദേവന്റെ അടുത്ത്. എന്നിട്ട് ആ വാശിക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? അതിലും വലിയൊരു യജ്ഞം അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹം നടത്താൻ തീരുമാനിച്ചു. എല്ലാവരും ക്ഷണിച്ചു, ലോകരെ മുഴുവൻ ക്ഷണിച്ചു. പക്ഷെ സതീന് ശിവനെ മാത്രം ക്ഷണിച്ചില്ല. എന്നിട്ട് രാവിലെ ഇപ്പൊ സതി പറഞ്ഞു, ഞാൻ എന്തായാലും പോവുക പിതാവിന്റെ യജ്ഞത്തിന്. നമ്മൾ ക്ഷണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്റെ പിതാവല്ലേ, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയും. അപ്പൊ മഹാദേവൻ പറയും, വേണ്ട, പോവണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ നിന്നെ അവരെ അപമാനിക്കും, അതുകൊണ്ട് പോവണ്ട എന്ന് പറയും. പക്ഷെ സതി സമ്മതിക്കില്ല. അങ്ങനെ കുറെ നേരം സംസാരിച്ച അവസാനം സതി പോകും. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ശരി, അവിടെ പോയിട്ട് എന്തെങ്കിലും അപമാനം ഏറ്റു കഴിഞ്ഞാൽ പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് സതി പോകും. അവിടെ ചെല്ലുമ്പോ എന്താ ഉണ്ടാവുക? ഈ യജ്ഞത്തിന്റെ ഈ യജ്ഞവിഹിതം കൊടുക്കുമല്ലോ എല്ലാവർക്കും, അതിൽ മഹാദേവന്റെ പങ്ക് മാത്രം കാണാനില്ല. അപ്പൊ സതി ചോദിക്കും, അതെന്താ എന്റെ പതിക്കില്ലേ, പങ്കില്ലേ എന്ന് ചോദിക്കും. അപ്പൊ കുറെ അപമാനിക്കും, കുറെ ദക്ഷിണ ഈ മഹാദേവനെ കുറെ അപമാനിച്ച് സംസാരിക്കും. അത് കേട്ടിട്ട് വിഷമായിട്ട് സതി എന്ത് ചെയ്യും? അവിടെ വെച്ചിട്ട് തന്നെ സ്വന്തം ശരീരത്തിൽ നിന്ന് തീയെടുത്തിട്ട് തീ ഉണ്ടാക്കി അങ്ങനെ ആത്മാഹുതി ചെയ്യും. അതറിഞ്ഞിട്ട് മഹാദേവൻ ഇതറിയുന്ന സമയത്ത് ഇവിടെ ഈ യജ്ഞം വന്നിട്ട് കുറെ രാക്ഷസന്മാരൊക്കെ കൊണ്ടുവന്ന് യജ്ഞമൊക്കെ നശിപ്പിച്ച് അങ്ങനെ ദക്ഷന്റെ തലയറുക്കും. ദക്ഷന്റെ തലയറുത്ത് കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാവരും കൂടെ പറയും, അയ്യോ, ദക്ഷന്റെ തലയറുത്ത് കഴിഞ്ഞാൽ ഈ യാഗം എന്തായാലും ചെയ്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം, അത് നിർത്താനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ എല്ലാവരും അപേക്ഷിക്കുമ്പോ എന്ത് ചെയ്യും? ഒരു മൃഗത്തിന്റെ തല കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ തല വെച്ച് അങ്ങനെ ജീവൻ കൊടുക്കാന്ന് പറയും. അങ്ങനെ കൊണ്ടുവരുന്നതാണ് ആടിന്റെ തല. അങ്ങനെ ആടിന്റെ തല വെച്ചിട്ട് ആ ദക്ഷന് വീണ്ടും പുനർജന്മം കൊടുക്കും. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞു കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട ക്രാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവികളുടെ വിശ്വാസം എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം.
അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ഈ അസുര സ്വഭാവികളുടെ വിശ്വാസം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ജീവിതാവസാനം വരെയും അവർക്ക് ഈ വ്യാകുലതയുടെ കൂടെ കഴിഞ്ഞുകൂടേണ്ടി വരും. കാരണം ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. ഇന്ദ്രിയങ്ങൾക്ക് എത്ര ആഗ്രഹിച്ചാലും എത്ര കിട്ടിയാലും വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ വരും. അപ്പൊ ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് അവര് വീണ്ടും വീണ്ടും കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ അവർക്ക് എന്നും വ്യാകുലതയാണ്. കാരണം അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈമില്ല. ഒരു കാര്യം കഴിയുമ്പോഴേക്കും അപ്പോഴേക്കും അടുത്ത് ആവശ്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സംതൃപ്തി അവർക്ക് ഉണ്ടാവുന്നില്ല. ഇവരുടെ വിശ്വാസം എന്താ? ജീവിതം ഒന്നേ ഉള്ളൂ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നന്നായിട്ട് ജീവിക്കണം, സുഖിച്ച് ജീവിക്കണം. ഇതാണ് അവരുടെ വിശ്വാസം. അപ്പൊ അവര് ചിന്തിക്കും, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള കർമ്മം, നമ്മൾക്ക് എവിടെ പോകണം എന്ന് ആഗ്രഹം തോന്നുന്നു അത് പോകുക, എന്ത് ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുന്നു അത് കഴിക്കുക, എങ്ങനെ ജീവിക്കണം എന്ന് തോന്നുന്നു അത് ചെയ്യുക, അങ്ങനെ ജീവിക്കുക. കാരണം ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഇനി വേറെ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവര് മാക്സിമം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ജീവിച്ചിട്ട് അങ്ങനെ ആ ജീവിതം നശിപ്പിച്ച് കളയാണ് ശരിക്കും ചെയ്യുന്നത്. ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരേനെ പോലെയാണ് അവരിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ തീർക്കണ്ടേ? അപ്പൊ ഈ വീണ്ടും വീണ്ടും കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇവര് ചിന്തിക്കുന്നില്ല, ഈ ആഗ്രഹം കഴിയുമ്പോ എനിക്ക് വേറെ വരുന്നു, ഇത് കഴിഞ്ഞാലും എനിക്ക് വേറെ വരും, ഇവരോട് കൂടി എന്റെ ആഗ്രഹം അവസാനിക്കില്ല എന്ന് അവര് ചിന്തിക്കില്ല. ആ ഒരു ആഗ്രഹം സാധിപ്പിച്ച് കഴിയുമ്പോ അവര് ഭയങ്കര ഹാപ്പിയായി, അത് നടന്നല്ലോ, പിന്നെ അതിന് ഭയങ്കര സന്തോഷമായി. അപ്പൊ വീണ്ടും വീണ്ടും അപ്പൊ അവർക്ക് വീണ്ടും വീണ്ടും കർമ്മം ചെയ്യാനായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ അവര് അവരുടെ ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്ത് അവരുടെ ലൈഫ് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ ആസുര സ്വഭാവികൾ. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും. അങ്ങനെ പിന്നെ കുറെ ആകുമ്പോഴേക്കും എന്തായി? അവർക്ക് കയ്യിൽ പൈസ ഇല്ലാണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? അത് സാധിപ്പിക്കാൻ വേണ്ടി അവര് പണം സമ്പാദിക്കാനുള്ള തിരക്കിലായിരിക്കും. അത് ചിലപ്പോ അന്യായമായിട്ടായിരിക്കാം, വേറെ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കാം. പക്ഷെ അപ്പൊ അതിനെ പറ്റി അവർ ചിന്തിക്കില്ല. കാരണം അവർക്കൊരു ലക്ഷ്യമുള്ളൂ, എനിക്ക് എന്ത് വേണം? പണം വേണം, എനിക്ക് പണം സമ്പാദിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനുള്ള വഴി ഏതാണെന്ന് അവർ നോക്കില്ല. ഏത് മാർഗത്തിലൂടെ ആയാലും കുഴപ്പമില്ല, എനിക്ക് ആ കാര്യം നടന്നാൽ മതി, എനിക്ക് എനിക്ക് എന്താണ് ആവശ്യം ആ കാര്യം കിട്ടിയാൽ മതി, ആ ഒരു മെന്റാലിറ്റിയിലായിരിക്കും. സ്ലൈഡിൽ കാണുന്നത് കംസനാണ്. കംസൻ എങ്ങനത്തെ രാജാവായിരുന്നു? എല്ലാതരം അസുര സ്വഭാവങ്ങളും ഉള്ള ഒരു ദുഷ്ടനായ രാജാവായിരുന്നു ഈ കംസൻ. ഈ കംസൻ എന്താ ചെയ്ത്? രാജാവാൻ വേണ്ടിയിട്ട്, രാജാവായാലല്ലേ ഈ സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാജാവാൻ വേണ്ടിയിട്ട് സ്വന്തം അച്ഛനെ പിടിച്ചിട്ട് തുറുകിലടച്ചു. അങ്ങനെയാണ് അദ്ദേഹം രാജാവായത്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്. അപ്പൊ ഈ അസുര സ്വഭാവി എന്താ വിചാരിക്കുക? എനിക്ക് ഇത്ര പണമുണ്ട്, ഞാൻ കുറച്ചും കൂടെ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നാളെ എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഇന്നലെ ദിവസം വിളിക്കും എനിക്ക് ഇത്ര പണം കിട്ടും. അപ്പൊ അത് കയ്യിൽ കിട്ടിയിട്ടില്ല, ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ചിട്ട് ചിന്തിച്ചു വെക്കും. ഇപ്പൊ തന്നെ ചിന്തിച്ചു വെക്കും, ഇത്ര വർഷം കഴിയുമ്പോ എന്റെ കയ്യിൽ ഇത്ര പണം ഉണ്ടായിരിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഈ വർഷത്തിൽ ഞാൻ ഇങ്ങനെ ഒരു കോടീശ്വരനായിട്ടുണ്ടാവും. ഇതൊക്കെ ഇപ്പോഴേ മനസ്സിൽ കണ്ടുവെക്കും. നമ്മൾ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ടാവും, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അതേപോലെ മലർപ്പൊടിക്കാരൻ കുറെ സ്വപ്നം കാണും, അവസാനം അത് പിന്നെയാണ് അറിയാതെ സ്വപ്നമായിരുന്നത്. അതുപോലെ ഇയാളും കുറെ സ്വപ്നം കണ്ട് കുറെ കാര്യങ്ങൾ ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് വെക്കും. ചിന്തിക്കും, ഇതൊക്കെ എനിക്ക് ഇപ്പൊ ഉണ്ടല്ലോ, ഇനി ഭാവിയിൽ കൂടി കൂടി വരും, ഇത്ര വർഷം കഴിയുമ്പോൾ ഇത്രയാവും, അത് കഴിഞ്ഞ് 10 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇത്ര കൂടുതലാവും, അപ്പൊ ഞാൻ അത് ചെയ്യും, ഇങ്ങനെ കാറ് വാങ്ങും, വലിയ ബംഗ്ലാവ് പണി, ഇതൊക്കെ ആള് മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്ത് വെക്കും. പിന്നെ അയാൾക്ക് ശത്രുക്കൾ ഉണ്ടായിരിക്കും. അപ്പൊ അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. അയാൾ ശത്രുവായിട്ട് വന്നാൽ എന്ത് ചെയ്യും? ആ ശത്രുവിനെ നശിപ്പിക്കും. ശത്രുവിന് പാടില്ലല്ലോ, അതെന്റെ നാശല്ലേ. അപ്പൊ എന്ത് ചെയ്യും? അയാളെ നശിപ്പിച്ച് കളയും. അങ്ങനെ ശത്രുവിനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ആളാവും. പിന്നെയും ആളുകൾ പറയും, എനിക്ക് അത്ര ശത്രുക്കൾ വന്നാലും അവരെയൊക്കെ ഞാൻ നശിപ്പിക്കും, ഞാനാണ് എല്ലാത്തിന്റെ ഉടമ, ഇതൊക്കെ എന്റെയാണ്, ഇതൊക്കെ എനിക്ക് സുഖിക്കാനുള്ളതാണ്. അങ്ങനെ അദ്ദേഹം അഹങ്കാരിയായിട്ട് മാറും. ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ എപ്പോഴും നല്ല സന്തുഷ്ടനാണ്, സന്തോഷത്തിലാണ്, ഞാൻ ബലമുള്ളവനാണ്, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്റെ ബന്ധുക്കളൊക്കെ നല്ല ഉന്നത കുലത്തിലുള്ള കുറെ ബന്ധുക്കൾ എനിക്കുണ്ട്. എന്നെ പോലെ ശക്തിമാനായിട്ട് ആരും ഉണ്ടായിരിക്കില്ല, എന്നെ പോലെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആരും ഉണ്ടായിരിക്കില്ല. പിന്നെന്താ, ഞാൻ യാഗങ്ങൾ ചെയ്യും,
ഞാൻ ദാനം ചെയ്യും, ഞാൻ സന്തോഷിക്കും. ഇതൊക്കെ ഓർത്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ അജ്ഞാനത്തിൽ മോഹിതരാവുക. കാരണം ഇതൊക്കെ ഇപ്പോഴെ തന്നെ പ്ലാൻ ചെയ്യണം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും, എനിക്ക് ഇത്ര പൈസ കിട്ടുമ്പോ അതിൽ ഇത്ര രൂപ ഞാൻ ദാനം ചെയ്യും. അപ്പൊ എല്ലാവർക്കും എന്നോട് ഇഷ്ടാവുമല്ലോ അല്ലെ, കുറെ ദാനം ചെയ്യുമ്പോ. പിന്നെ കുറെ ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, യജ്ഞങ്ങളൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് സ്വർഗത്തിൽ പോകാനുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് മരിച്ചു കഴിഞ്ഞാലും എന്താ, എനിക്ക് അവിടെ സുഖിക്കാം, കാരണം എനിക്ക് സ്വർഗത്തിലാണ് പോകുന്നത്. അങ്ങനെ അദ്ദേഹം കിട്ടുന്നതിന് മുമ്പേ തന്നെ കിട്ടാൻ പോകുന്ന പൈസയെ കുറിച്ച് ഓർത്തിട്ട് അദ്ദേഹം ഇപ്പൊ തന്നെ കുറെ പ്ലാനിങ് ഒക്കെ ചെയ്തു വെക്കും. ഇതാണ് അസുര സ്വഭാവികള്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അങ്ങനെ അവര് ഇതുപോലെ തന്നെ അവര് കുറെ പ്ലാൻ ചെയ്തിട്ട് കുറെ ആകാംക്ഷയിൽ ഇരിക്കും. അതിൽ പെട്ട് വലഞ്ഞ അവസാനം വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ചിലപ്പോ അവര് വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. അവര് ചിലപ്പോ കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, ഇത്ര വർഷത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിലെ പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ നടക്കുക. അപ്പൊ അവർക്ക് വീണ്ടും അതിന്റെ ടെൻഷൻ കൂടും. പിന്നെ അങ്ങനെ ഒരു സമാധാനം ഉണ്ടാവില്ല. അവര് മോഹവലയത്തിൽ കുടുങ്ങി ആ ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവസാനം അവർക്ക് എന്ത് ചെയ്യുന്നു, അവര് നരകത്തിൽ വീഴുന്നു. അപ്പൊ അവർക്ക് എന്താ വേണ്ട, എനിക്ക് എന്റെ ബാങ്ക് ബാലൻസ് കൂട്ടണം, എന്റെ ബാങ്കില് ഇത്ര പൈസ ഇപ്പൊ ഉണ്ടെങ്കിൽ എനിക്ക് ഇത്ര വർഷമാകുമ്പോഴേക്കും ഇത്ര പൈസ കൂടണം, എനിക്ക് കുറെ സ്വത്ത് വാങ്ങണം, കുറെ വീട് വെക്കണം, വണ്ടി വാങ്ങണം, കാറ് വാങ്ങണം, ഇത് കാറ് മാറ്റിയിട്ട് ലക്ഷറി കാറ് വാങ്ങണം. അങ്ങനെ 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 ആഗ്രഹങ്ങളാണ് ഇയാളുടെ മനസ്സിൽ. അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ചിരിക്കുകയാണ്, എനിക്ക് ഇതൊക്കെ കിട്ടും അതൊക്കെ കിട്ടും എന്നുള്ള അത്രയും ഉറപ്പിലാണ് അയാൾ ഇതൊക്കെ മനസ്സിൽ ചിന്തിച്ചു വെച്ചത്. പക്ഷെ പെട്ടെന്ന് എന്തെങ്കിലും അദ്ദേഹം വിചാരിച്ച പോലെ ആ കാര്യം നടന്നില്ല. ചിലപ്പോൾ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം ഉണ്ടായി, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമാണെങ്കിലും വിചാരിച്ച പോലെ അത്രയും ആ പൈസ സമ്പാദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ എന്താ ചെയ്യാ, അവർക്ക് ഭയങ്കര വ്യാമോഹത്തിലോ ഭയങ്കര ദുഃഖത്തിലോ. കാരണം ആ വിഷമം അവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരുടെ മനസ്സിൽ അവർ ഇപ്പോഴേ ധനികരായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് അതിന് പറ്റില്ല. പിന്നെ അങ്ങനെ അവർ ഇന്ദ്രിയങ്ങൾ അത്യാസക്തരായിട്ട് അവസാനം അവർ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അവരെ നരകത്തിൽ പതിക്കുന്നതിന് ഉതകുന്ന കർമ്മങ്ങളായിരിക്കും. ഇതില് സ്ലൈഡിൽ കാണുന്നത് ശിശുപാലന്റെ അതാണ്. ശിശുപാലൻ എങ്ങനെയായിരുന്നു, ജനിച്ചപ്പോ ഒരു വികൃത രൂപമായിരുന്നു. 3 കണ്ണും 3 കൈയും 3 കാലും ഒക്കെ ഉള്ള ഒരു വികൃത രൂപത്തിലാണ് ഈ ശിശുപാലൻ ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഒരു അശരീരി കേൾക്കാണ്, ഈ ശിശുപാലനെ ആരാണോ ഒരാൾ മടിയിൽ വെക്കുമ്പോ ഈ കുട്ടിയുടെ കയ്യിലെ 2 കൈയാവും, കണ്ണ് എണ്ണം കുറയും, 2 കണ്ണാവും. അങ്ങനെ ഒരു നല്ല നോർമൽ രൂപം വരുന്നത് അത് ആരെ മടിയിൽ വെച്ചിട്ടാണോ അയാള് തന്നെയാണ് ഇവന്റെ അന്തകൻ എന്ന് പറഞ്ഞിട്ട് ഒരു അശരീരി കേൾക്കും. അപ്പൊ ശിശുപാലന്റെ അമ്മ എന്ത് ചെയ്യും, ആര് വീട്ടിൽ വന്നാലും എല്ലാവരുടെയും കുട്ടീനെ എടുത്ത് കൊടുക്കും, മടിയിൽ വെക്കാൻ കൊടുക്കും. അങ്ങനെ ആര് വെച്ചാലും ആ കുട്ടിക്ക് രൂപമാറ്റമൊന്നും വരുന്നില്ല. അങ്ങനെ ഒരു ദിവസം കൃഷ്ണൻ വന്നു വീട്ടില്. കൃഷ്ണൻ വന്നപ്പോ ശിശുപാലന്റെ അമ്മ കൃഷ്ണന്റെ മടിയിൽ വെച്ചു കൊടുത്തു കുട്ടീനെ. അപ്പൊ വെച്ചപ്പോ അത്ഭുതം, ആ കുട്ടിയുടെ കണ്ണ് 2 കണ്ണ് മാറി 1 കണ്ണായി, 2 കൈ മാറി 3 കൈ മാറി, സോറി കേട്ടോ, 3 കണ്ണ് മാറി 2 കണ്ണായി, കൈ എണ്ണം കുറഞ്ഞ് 2 കൈയായി. അങ്ങനെ കറക്റ്റ് മനുഷ്യരുടെ സാധാരണ രൂപം തന്നെ വന്നു. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ പിന്നെയാണ് അവര് ഓർത്തത്, വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ, ആ വ്യക്തി തന്നെയായിരിക്കും ഈ കുട്ടിയുടെ അന്തകൻ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പേടിയായി. അപ്പൊ വേഗം കൃഷ്ണന്റെ അടുത്ത് പറയും, കൃഷ്ണൻ നീ എന്റെ മോനെ എന്ത് തെറ്റ് ചെയ്താലും നീ അവനെ ഉപദ്രവിക്കാനൊന്നും പാടില്ല, നീ അവനെ കൊല്ലാനൊന്നും പാടില്ല, എനിക്ക് വാക്ക് തരണം എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ പറയും, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവന്റെ ഒരു 100 തെറ്റ് വരെ ഞാൻ ക്ഷമിക്കാം. ആ 100 തെറ്റ് കഴിഞ്ഞ ഇനി ഇവൻ എന്ത് ചെയ്താലും അത് എനിക്ക് ക്ഷമിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയും. അപ്പൊ അമ്മ സമ്മതിക്കും. കാരണം അവര് മനസ്സിൽ വിചാരിച്ചു 100 തെറ്റ് ചെയ്താലല്ലേ കൊല്ലുള്ളൂ, ഇവൻ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉപദേശിക്കാലോ, ഉപദേശിച്ചിട്ട് അങ്ങനെ ഇവനെ 100 തെറ്റ് ചെയ്യിക്കാതെ ഇരുന്നാ പോരെ എന്ന് വിചാരിച്ചിട്ട് അവര് സമ്മതിച്ചു. പക്ഷെ ശിശുപാലനാണെങ്കിൽ ചെറുപ്പം തൊട്ട് തന്നെ പൊട്ട കൂട്ടിട്ടായിരുന്നു, ദുസ്സംഗായിരുന്നു. അതുകൊണ്ട് ആ ചീത്ത സ്വഭാവമായി. കൃഷ്ണനെ പണ്ട് തൊട്ടേ വെറുപ്പാണ്, എപ്പോഴും കൃഷ്ണനെ കുറ്റം പറയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കില്ല. അങ്ങനെയാണ് ഒരിക്കല് യുധിഷ്ഠിരൻ രാജസൂയജ്ഞം നടക്കുന്ന സമയത്ത് അവിടെ വന്ന് കൃഷ്ണനെ ഒരുപാട് ഇകഴ്ത്തി സംസാരിക്കും, കുറെ പരിഹസിച്ച് സംസാരിക്കും. അപ്പൊ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും കയ്യില് എത്രയായി എന്നുള്ളത്. അത് കഴിഞ്ഞ് 100 കഴിഞ്ഞു. പക്ഷെ ശിശുപാലൻ അറിഞ്ഞില്ല, ആ പറഞ്ഞ് ഇൻട്രസ്റ്റിൽ 100 കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ല. 100 കഴിഞ്ഞപ്പോ കൃഷ്ണൻ എന്ത് ചെയ്തു, സുദർശന ചക്രം എടുത്തിട്ട് തലർത്ത് കൊന്നു. അപ്പൊ അസുര സ്വഭാവികൾക്ക് എങ്ങനെയാണ്, അസുര സ്വഭാവികൾക്ക് എങ്ങനെയായാലും അവര് നരകത്തിൽ പതിക്കും, അവർക്ക് നാശം മാത്രമേ സംഭവിക്കുള്ളൂ. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം,
ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇനി ഇവരെന്ത് ചെയ്യും? ഈ അസുര സ്വഭാവികള് സാധാരണ പോലെ യജ്ഞങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇവരെന്ത് ചെയ്യും? അവർക്ക് ഇഷ്ടമുള്ള പോലെ യജ്ഞങ്ങൾ ചെയ്യും. അതില് വേദത്തിൽ പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല ചെയ്യുക. വേദത്തിൽ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും അവര് ചെയ്യുക. പിന്നെ എന്നിട്ട് അവര് ചിന്തിക്കുക അങ്ങനെയൊക്കെ മതി, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ അവർക്ക് ഇഷ്ടം പോലെ കർമ്മങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് 2 3 യജ്ഞമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായി? പിന്നെ അവർ ആചാര്യന്മാരായി. പിന്നെ അവര് പറയും ഇനി ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നുള്ളതില് പിന്നെ അവര് ആചാര്യന്മാരായിട്ട് നടക്കും. അത് പിന്നെ എന്താ? സ്വത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേദത്തിൽ പറയാത്ത തരത്തിൽ കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ നമ്മൾ തന്നെ കാണാറുണ്ട് നരബലിയൊക്കെ ചെയ്യുന്നത്. നരബലി ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സ്വത്ത് ഉണ്ടാവും, മനുഷ്യന്റെ രക്തം അർപ്പിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും, നിധി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമ്മൾ കണ്ടിട്ടില്ലേ? അതേപോലെയുള്ള കർമ്മങ്ങൾ ഈ അസുര സ്വഭാവികൾ ചെയ്യും. ഇതൊന്നും വേദത്തിൽ പറഞ്ഞിട്ടില്ല. വേദത്തിൽ ഇങ്ങനത്തെ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ കുറെ പേര് എന്ത് ചെയ്യും? ഞാനാണ് ദൈവം, എനിക്ക് ഭഗവാന്റെ ദർശനം കിട്ടി, ഭഗവാൻ എന്റെ അടുത്ത് പറഞ്ഞു നീ ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനാണ് ദൈവം, അങ്ങനെ കുറെ പറയുന്ന കുറെ പേരുണ്ട്. അങ്ങനെയുള്ള കുറെ, അപ്പൊ എന്ത് ചെയ്യും? കുറെ പേര് ഇത് വിശ്വസിക്കും, കുറെ വിഡ്ഢികളൊക്കെ അത് വിശ്വസിക്കും, പിന്നെ അവരുടെ കൂടെ കൂടും. അപ്പൊ അങ്ങനെ ഈ അസുര സ്വഭാവികൾ ഇങ്ങനെ വൈദിക വിധികൾക്ക് അനുസരിക്കാത്ത തരത്തില് പെരുമാറും. അവര് അതേപോലെ കർമ്മങ്ങൾ ചെയ്യും. ചിലപ്പോ അവർക്ക് തന്നെ അവരെ ദൈവമായിട്ട് തോന്നും. അവര് തന്നെ അവരുടെ ഇഷ്ടത്തിന് യജ്ഞങ്ങൾ ഉണ്ടാക്കും. വേദത്തിൽ പറയാത്ത രീതിയിൽ അവര് തന്നെ കുറെ രീതികൾ ഉണ്ടാക്കും, അവർ തന്നെ കുറെ നിയമങ്ങൾ ഉണ്ടാക്കും, എന്നിട്ട് അവര് തന്നെ അതൊക്കെ അനുഷ്ഠിക്കും. ഇങ്ങനെയാണ് ആസുര സ്വഭാവികള്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇവര് മിഥ്യാഹങ്കാരം, പിന്നെ അവരുടെ അഹങ്കാരം, കാമം, ക്രോധം, ഗർവം, ഇതിലൊക്കെ അഹങ്കാരരായിട്ട് എന്ത് ചെയ്യും? ഭഗവാനെ മറക്കും. അതായത് നമ്മുടെയൊക്കെ ശരീരത്തിൽ ആരായിരിക്കുന്നത്? ആത്മാവായിട്ട് ഭഗവാനുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ആ ഭഗവാനോട് പോലും അവർക്ക് ഈർഷ്യാലുക്കളായിരിക്കും. ഭഗവാനെ പോലും ദുഷിച്ച് പറയും. ഭഗവാൻ ഇല്ല, ദൈവം ഇല്ല എന്നൊക്കെ പറയുന്ന കുറെ പേരെ കണ്ടിട്ടില്ലേ? ആ പറയുന്ന ആളുകളുടെ ഉള്ളിലും ഈ ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. എന്നിട്ട് പോലും അവരെ ഭഗവാനെ ദുഷിച്ച് പറയാണ് ചെയ്യുന്നത്. അതുപോലെ മറ്റുള്ളവരെ അവർ ദുഷിച്ച് പറയുന്നു. അപ്പൊ അയാൾ ദുഷിച്ച് പറയുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിൽ ആരാ ഭഗവാനാണ് ഉള്ളത്? പരമാത്മാവായിട്ട്. അപ്പൊ മറ്റുള്ളവരെ ദുഷിച്ച് പറയുന്ന ആളും ശരിക്കും ആരെ കുറ്റം പറയുന്നത്? ഈ ഭഗവാനെ തന്നെയാണ് പറയുന്നത്. കാരണം എല്ലാവരിലും ഉള്ളത് ഈ ഭഗവാൻ തന്നെയാണ്. ഒരേ പരമാത്മാവ് തന്നെയാണ് എല്ലാ മനുഷ്യരുടെയും, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലുള്ളത്. അപ്പൊ ഇവര് ഈ അഹങ്കാരം കാരണം അവർക്ക് കാമം കൊണ്ട് മതന്മത്തരായിട്ട് അവർക്ക് കാമം, ക്രോധം, പിന്നെ ബലത്തിലുള്ള അഹങ്കാരം, അവരുടെ സമ്പത്തിലുള്ള അഹങ്കാരം, അവരുടെ സ്റ്റാറ്റസിലുള്ള അഹങ്കാരം, ഇതൊക്കെ കാരണം അവര് അഹങ്കരിച്ചിട്ട് മറ്റുള്ളവരൊക്കെ ദുഷിച്ച് പറയാണ്. അങ്ങനെ ഭഗവാനെ വരെ പറയും ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവങ്ങളെ കുറെ കളിയാക്കും, ദൈവങ്ങളെ കുറെ കുറ്റം പറയും. ഭഗവാനെ പ്രാർത്ഥിക്കുന്നവര്, അമ്പലത്തിൽ പോകുന്നവര്, ഭഗവാനെ പൂജ ചെയ്യുന്നവര്, ഇവരെയൊക്കെ കുറെ പരിഹസിക്കും, കുറെ കളിയാക്കും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും അവര് ചിന്തിക്കുന്നില്ല ആ ഭഗവാൻ തന്നെയാണ് എന്റെ ഉള്ളിലും ഉള്ളത്, എനിക്ക് ചൈതന്യം തരുന്നത്. ഞാനിപ്പോ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള ശക്തി എനിക്ക് തരുന്നതും ആ ഭഗവാനാണല്ലോ എന്ന് അവര് ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു ധർമ്മത്തെ പോലും പഴിക്കുകയാണ് ചെയ്യുന്നത്. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭം ആസുരീഷ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്ന? ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് എന്ത് സംഭവിക്കും? അവര് വീണ്ടും വീണ്ടും ഈ അസുരയോനികളിൽ തന്നെ ജനിക്കും. കാരണം അവർക്ക് ഇനി ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. അവരുടെ കർമ്മങ്ങളൊക്കെ അതുപോലെയല്ല. അതുകൊണ്ട് ഇനി അവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടലുണ്ടാവില്ല. അവർ ഇവിടെ തന്നെ അസുരയോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിക്കും. എന്നെ രക്ഷിച്ചു കഴിയുന്ന ആ പാപികളെ ഞാൻ വീണ്ടും വീണ്ടും അസുരയോനികളിൽ തന്നെ ജനിപ്പിക്കും. ബിക്കോസ് കർമ്മഫലദാതാവ് ഭഗവാനാണ്, അല്ലെ? അപ്പൊ ഈ ദുർബുദ്ധികളെ ഈ ഭഗവാനോട് ഈർഷ്യാലുക്കളായിട്ട്, അതുപോലെ ഭഗവാന്റെ ഭക്തരോട് ഈർഷ്യാലുക്കളായിട്ട്, ഭഗവാനെ ആരാണോ പൂജിക്കുന്നത്, ഭഗവാനെ പൂജിക്കുന്ന, ഭഗവാനെ പ്രാർത്ഥിക്കുന്ന, ഭഗവാനെ നാമം ജപിക്കുന്ന ആരായാലും ആ ആളുകളെ കുറ്റം പറയുന്നവര്, ആ ആളുകളെ കിഴിച്ച് സംസാരിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഞാൻ എന്ത് ചെയ്യും? ഭഗവാൻ പറയാണ് ഇവരൊക്കെ മനുഷ്യ അധമന്മാരാണ്, മനുഷ്യന്മാരിലെ ഏറ്റവും അധമന്മാരാണ് ഇവര്. അപ്പൊ ഇവരെ ഞാൻ എന്ത് ചെയ്യും?
ഇവര് ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ വീണ്ടും ഈ അസുര യോനികളിൽ തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും ഇവിടെ എന്നെ കിടക്കും. ഇവരെ ഞാൻ ഇവിടെ നിന്ന് മാറ്റില്ല. ഇവര് കാരണം ഇവര് ചെയ്ത കർമ്മം അത്രയും ദോഷം, അത്രയും വലിയ പാപമാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ആ ഒരു ഭക്തനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാൻ ഒട്ടും സഹിക്കില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും എവിടെയാണ്, ഞാൻ എപ്പോഴും ഭഗവാന്റെ ഒരു ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പൊ ആ ഭക്തനെ ആരെങ്കിലും താഴ്ത്തി പറയുകയോ പരിഹസിക്കുകയോ കുറ്റം പറയുകയോ ചെയ്താൽ ഭഗവാനെ സഹിക്കുകയോ? ഒരിക്കലും സഹിക്കില്ല. അങ്ങനെ എന്റെ ഭക്തനെ കുറ്റം പറയുന്നവരെ ഞാൻ ഈ ഭൗതിക ജീവിതത്തിൽ ഈ സാഗരത്തിൽ ഇട്ട് കുറെ വട്ടം കറക്കും. അവരെ ഞാൻ ഇവിടെ തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും, എങ്ങനെ അസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിച്ച് ഞാൻ കുറെ കഷ്ടപ്പെടുത്തും. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇനി ഭഗവാൻ പറഞ്ഞു അവരെ അസുര യോനികളിൽ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെ അസുര യോനികളിൽ കുറെ വട്ടം ജന്മം എടുത്ത ശേഷം ഇവര് വീണ്ടും എന്റെ അടുത്തേക്ക് എത്തില്ല. കാരണം ഇവരൊരു ജന്മത്തിൽ നിന്ന് പിന്നെ വീണ്ടും അധികം നീചങ്ങളായ ജന്മങ്ങളിലേക്കാണ് പോവുക. ഒരു അസുര ജന്മം കിട്ടിക്കഴിഞ്ഞാല് പിന്നെ അയാൾ ചെയ്യുന്ന കർമ്മം കുറച്ചുകൂടെ നീചായിരിക്കും അല്ലെ. അപ്പൊ പിന്നത്തെ ജന്മം കുറച്ചും കൂടെ നീചമായ യോനിയിൽ ജനിക്കേണ്ടി വരും. അവിടെ നിന്ന് വീണ്ടും അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? കാരണം നമ്മുടെ കർമ്മവാസന അനുസരിച്ചിട്ടാണല്ലോ വീണ്ടും വീണ്ടും ജനിക്കുന്നത്. അപ്പൊ ഇയാൾ ചെയ്യുന്ന ഓരോ ജന്മങ്ങളിലെ കർമ്മങ്ങളും ഇതുപോലത്തെ പാപമുള്ള കർമ്മങ്ങളായിരിക്കും. അപ്പൊ അയാൾ വീണ്ടും വീണ്ടും അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇവർക്ക് ഈ അസുര ജീവികൾക്ക് ഒരിക്കലും എന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് 3 കവാടങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാന്ന് പറയുന്നത്? കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാല് ആഗ്രഹങ്ങള്. ക്രോധം, അതായത് ആ ആഗ്രഹം നടന്നില്ലെങ്കിൽ അത് പിന്നെ ദേഷ്യായി, ക്രോധായി. ലോഭം എന്ന് വെച്ചാൽ ഇനിയിപ്പൊ ആഗ്രഹം നടന്നു എന്ന് വിചാരിക്കുക, അപ്പൊ വീണ്ടും വേറെ ആഗ്രഹം വരും. അപ്പൊ അത്യാഗ്രഹമായി. ഒരാഗ്രഹം കഴിഞ്ഞാൽ വീണ്ടും വേറെ ആഗ്രഹം വന്നു, അത് നടന്നാൽ വീണ്ടും വേറെ വന്നു, അപ്പൊ അത്യാഗ്രഹം. അപ്പൊ കാമം വന്നു കഴിഞ്ഞാൽ ക്രോധവും വരും, ലോഭവും വരും. കാമം ഉള്ളിടത്ത് ഈ ക്രോധവും ലോഭവും രണ്ടും ഉണ്ടായിരിക്കും. ആഗ്രഹം നടന്നാൽ ലോഭം, നടന്നില്ലെങ്കിൽ ക്രോധം. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ കാമത്തെ ഇല്ലാതാക്കണം. കാമം പോയി കഴിഞ്ഞാൽ ക്രോധം ഉണ്ടാവില്ല, ലോഭം ഉണ്ടാവില്ല. അപ്പൊ ഈ കാമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. വിമുക്ത കൗന്ദേയസ്തസ്മാദോത്തൈരസ്ത്രിഭിർനരഃ ആചരത്യാത്മനഃ ശ്രേയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങൾ, ഈ കാമം, ക്രോധം, ലോഭം, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തിട്ട് ക്രമേണ പരമപദത്തിൽ എത്താം. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു അവർക്ക് എന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല എന്ന്. ഇപ്പൊ ഭഗവാൻ പറയാണ് അവർക്ക് എന്റെ അടുത്തേക്ക് എത്താം. എങ്ങനെ എത്താം? അവർക്ക് പതുക്കെ എത്താൻ പറ്റും. അവരുടെ കർമ്മങ്ങളിൽ മാറ്റം വരുത്തിയിട്ട് അവർക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പതുക്കെ അവർക്ക് പരമപദത്തിൽ എത്താം. അപ്പൊ ഭഗവാൻ ഒരു പ്രോബ്ലം പറയുകയാണെങ്കിൽ അതിന്റെ പിന്നാലെ അതിനൊരു സൊല്യൂഷനും പറയും. അപ്പൊ ഭഗവാൻ പറഞ്ഞു നേരത്തെ അവർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട്, അതുകൊണ്ട് അവരെ ഞാൻ നരകത്തിലേക്ക് തള്ളി വിടും. പക്ഷെ ഇനി അവർക്ക് എന്റെ അടുത്തേക്ക് എത്താൻ പറ്റും. അവർക്ക് വീണ്ടും അതിൽ നിന്നൊരു മാറ്റം വരണം, അവരുടെ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റം വരണം. അങ്ങനെ അവരുടെ കർമ്മങ്ങളിൽ മാറ്റം വരണം. അവരെങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ക്രമേണ അവർക്ക് എന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിചിതമായി തീരും. കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് നമ്മൾ എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ലൈഫ് പരിചിതമാകും. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ഉപേക്ഷിക്കേണ്ടത് കാമാണ്. കാമം പോയി കഴിഞ്ഞാൽ പിന്നെ ആ ക്രോധത്തിനും ലോഭത്തിനും അവിടെ സ്ഥാനമില്ല.
ഈ കാമാണ് നമ്മളെ ഭൗതിക ലോകത്ത് കൂടുതൽ ഇങ്ങനെ ബന്ധനത്തിലാക്കിയിരുന്നത്. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. ഈ വൈദിക സാഹിത്യത്തിൽ ശാസ്ത്രത്തിൽ കുറെ നിയമങ്ങൾ പറയുന്നുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പൊ നമ്മൾ നേരത്തെ 4 നിയമങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെയുള്ള കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചിട്ട് വേണം, ആ ശാസ്ത്രത്തിൽ എങ്ങനെയൊക്കെയാണോ പറയുന്നത് അതുപോലെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോഴേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ ആത്മസാക്ഷാത്കാരം ലഭിക്കാനുള്ള വഴി ഭഗവാൻ തുറന്നു തരുള്ളൂ. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അങ്ങനെ നമ്മൾ പറയുന്ന ഈ നിയന്ത്രണ തത്വങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഈ പ്രമാണങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് പറ്റും. നമുക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് ഉയരാനായിട്ട് പറ്റും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീർച്ചയായും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇനി ശാസ്ത്രത്തിൽ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ട്, അതൊന്നും അനുസരിക്കാതെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് പരിപൂർണത ഉണ്ടാവില്ല, അവർക്ക് പരമലക്ഷ്യപ്രാപ്തിയും ഉണ്ടാവില്ല, അവർക്ക് സുഖവും ഉണ്ടാവില്ല. പരിപൂർണത നേടണമെങ്കിൽ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കില്ല, പരമലക്ഷ്യത്തെ പ്രാപിക്കാൻ അവർക്ക് സാധിക്കില്ല. അത് മാത്രമല്ല, അവർക്ക് അവരുടെ ഈ ലൈഫിൽ, ഇവിടുത്തെ ഈ ഭൗതിക ലോകത്തെ ഈ ജീവിതത്തിലും അവർക്ക് ഒരിക്കലും സുഖമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്നാ പറയുന്നത്? ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട്, ആ ശാസ്ത്രത്തിലെ ഭഗവാൻ എന്താണോ പറഞ്ഞത്, ഈ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിൽ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞത് ഭഗവാനാണ്. ആ ഭഗവാൻ എങ്ങനെയാണോ അതിൽ പറഞ്ഞിട്ടുള്ളത് അത് അതുപോലെ തന്നെ അനുസരിക്കണം, അതിനനുസരിച്ചിട്ട് കർമ്മം ചെയ്യണം. അങ്ങനെ കർമ്മം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അതല്ലാതെ അതൊന്നും മൈൻഡ് ചെയ്ത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കർമ്മം ചെയ്യുന്നവർക്ക് അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല, അവർക്ക് ഒരിക്കലും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഇതില് ഹിരണ്യാക്ഷനും വരാഹം തമ്മിലുള്ള യുദ്ധമാണ് കാണുന്നത്. ഇത് എവിടെ നടന്നത്? ഈ യുദ്ധം നടന്നത് 2 ഗ്രഹങ്ങളിലായിരുന്നു. ഹിരണ്യാക്ഷൻ പിന്നെ ഭൂമി, അങ്ങനെ 2 ഗ്രഹങ്ങളിൽ, സത്യലോകത്തിലും പിന്നെ ഹിരണ്യാക്ഷൻ പാതാളത്തിലും, അങ്ങനെ 2 ഗ്രഹങ്ങൾ തമ്മിലായിരുന്നു ഈ യുദ്ധം നടന്നത്. ഇതില് കാണുന്നത് ശ്രീരാമനും രാവണനും. ഈ യുദ്ധം നടന്നത് 2 രാജ്യങ്ങളിലായിരുന്നു, അയോധ്യയും ശ്രീലങ്ക, അങ്ങനെ 2 രാജ്യങ്ങളിലാണ് യുദ്ധം നടന്നത്. അപ്പൊ ത്രേതായുഗ ഇപ്പൊ യുദ്ധം തമ്മിൽ 2 രാജ്യങ്ങളായി. പിന്നെ ദ്വാപരയുഗത്തിൽ എങ്ങനെയായിരുന്നു? 2 കൗരവരും പാണ്ഡവരും, അതായത് ഒരു കുടുംബത്തിലുള്ള 2 പേര് തമ്മിലാണ് യുദ്ധം നടന്നത്. ഇതിപ്പോ നമ്മൾ ജീവിക്കുന്ന യുഗം ഏതാ? കലിയുഗം. കലിയുഗത്തിൽ യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ തമ്മിൽ, അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അസുരനും ദേവനും, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് യുദ്ധം നടക്കുന്നത്. നമ്മളോട് തന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ അസുരനും ദേവനും എല്ലാവരും എവിടെയാണ്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യാൻ പാടാത്തത്, എങ്ങനത്തെ കർമ്മമാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? തസ്മാ ശാസ്ത്രം പ്രമാണത്തെ, ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട്, ശാസ്ത്രത്തെ പ്രമാണമാക്കിയിട്ട് നമുക്ക് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ അതിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അറിഞ്ഞ് അത് മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ നമുക്ക് ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ വേദ സംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. നമ്മള് ഭഗവത്ഗീത പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഭഗവാനെ അറിയണം, എന്നിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവാന് സേവനം ചെയ്യണം. അങ്ങനെ ഭഗവാന് സേവനം ചെയ്തിട്ട് ആ സേവനത്തിൽ മുഴുകി കഴിയുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് ആ ജ്ഞാനം നേടാൻ പറ്റും. ആ ഉത്കൃഷ്ടമായ ജ്ഞാനം, ആധ്യാത്മികമായ ജ്ഞാനം നേടാൻ പറ്റും. അതിന് നമ്മൾ ഭഗവാനെ അറിയണം, ഭഗവാന് സേവനം ചെയ്യണം.
ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചാൽ മതി. അത് ജപിക്കണം. എന്നിട്ട് ഭഗവാന് സേവനം ചെയ്യുക. ഭഗവാന് നിവേദിച്ച ഭക്ഷണം, ആ പ്രസാദം, ഭഗവാന്റെ പ്രസാദം മാത്രം ഭക്ഷണം ഇട്ട് കഴിക്കുക. അല്ലാതെ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കല്ല വേണ്ടത്. ഇത് മൂന്നും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അപ്പം തന്നെ നമ്മൾ പരിശുദ്ധരായി പിന്നെ നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് അവസരം കിട്ടുന്ന ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ നീ പറഞ്ഞിട്ടുള്ള പോലെ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഇത് മൂന്നും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശാസ്ത്രത്തിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് ആ ശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയാം. അത് ശാസ്ത്രങ്ങളിൽ എന്താ പറയുന്നത്? വേദങ്ങളിലൂടെ നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്, അല്ലേ? അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ അറിഞ്ഞു. ആ ജ്ഞാനം നമുക്ക് കിട്ടി. നമ്മൾ ഇത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ വേറെ വേദങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് മാത്രം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മതി. നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത് ശാസ്ത്രങ്ങളില്? ആ ജ്ഞാനം നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ